Welcome to Gidu and Samuel channel. I'm Gidu. I'm Samuel. ഞങ്ങളുടെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ അങ്ങനെ ഗീതു ആൻഡ് സാമുവേൽ എന്ന പേരിൽ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കുവാണ്. ഞങ്ങൾക്ക് നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ റാൻഡം വീഡിയോസ് ഒക്കെ അതിൻ്റെ അകത്ത് ഞങ്ങൾ ഇടാറുള്ളായിരുന്നു. ഇപ്പം ഞങ്ങൾ ഫസ്റ്റിൽ, അതായത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇരുന്നൊരു ജസ്റ്റ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. എത്ര നല്ലതാകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അവരവരുടെ ഒപ്പീനിയൻസ് പറയുക. പിന്നെന്താ പറയുന്നത്, ഞാൻ ഗീതു, ഇതെൻ്റെ മകനാണ് സാമുവേല്. പിന്നെ എന്താ പറയുന്നത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ആയിട്ടുള്ള ഞങ്ങളൊരു പ്ലാൻ ചെയ്തുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് ഞങ്ങളൊരു പ്ലാന്റ്, ജസ്റ്റ് ഒരു പ്ലാന്റ് നടുവാണ്. അത് പ്ലാന്റ് എന്നൊന്നും പറയാനില്ല, നമ്മുടെ ഈ മുറിക്കകത്ത് ഒരു ബാൽക്കണി പോലും ഇല്ല. അപ്പം ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കറി വെക്കാൻ പാവയ്ക്ക് എടുത്തപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ജസ്റ്റ് ഒരുന്ന് പ്ലാന്റ് ചെയ്യാം. അത് വളരെ നമ്മളെ കൊണ്ടാകുന്ന വിധം വെള്ളമൊക്കെ കൊടുക്കാം. അത് വളരുന്നെങ്കിൽ അങ്ങ് വളരട്ടെ, അത് വളരുന്ന പോലെ നന്നായിട്ട് നമ്മുടെ ചാനലും വളരുമോ എന്ന് നമുക്ക് നോക്കാം. എന്നാൽ സമയത്ത് നമുക്കത് കാണിക്കാം. ഒരു കേക്ക് മേടിച്ചതിൻ്റെ ടിന്നാണിത്, നമ്മുടെ ചട്ടിയൊന്നും അല്ല. അപ്പം അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ഹോൾ ഇട്ടു. അതിൻ്റെ ആ കേക്കിൻ്റെ ആ ബേസ് ഇങ്ങനെ വെച്ചേക്കുവാണ്. നമുക്ക് ഇതിൻ്റെ അകത്ത് മണ്ണിടാം. കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, പാവയ്ക്കായുടെ കുരു ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഉണക്കി വെച്ചതാണ്. പിന്നെ കുറച്ച് വെള്ളം, പിന്നെ മണ്ണുണ്ട്. മണ്ണ് നമ്മൾ ഓൾറെഡി ഇവിടെ രണ്ട് ചെടിച്ചട്ടിക്കകത്ത് മണി പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മണ്ണ് മിച്ചമുണ്ടായിരുന്നു, അത് നമുക്ക് ഇങ്ങോട്ട് നിറയ്ക്കാം. വളരുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം വളരുമെന്ന്. നമ്മൾ നാട്ടിലെ പോലത്തെ ഒരു മണ്ണോ സൗകര്യമോ വെട്ടമോ അങ്ങനെയൊന്നും ഇവിടെ കിട്ടത്തില്ല. എല്ലാവർക്കും ഇപ്പം കിട്ടണമെന്നില്ല, കിട്ടുന്നവരുണ്ടായിരിക്കാം. എല്ലാവരുടെയും ജീവിത സാഹചര്യം ഒരുപോലെ ആകണമെന്നില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യാം. പാവയ്ക്കായ ഉണ്ടായില്ലെങ്കിലും ഒരു പച്ച നിറത്തിലൊരു ഇല ഒന്ന് കണ്ടാൽ തന്നെ ഒരു സന്തോഷം. ഇപ്പം എല്ലാവരുടെയും ഒരു അവസ്ഥയൊക്കെ അറിയാമല്ലോ, കൊറോണയും. ഒന്ന് വെളിയിൽ പോകാനോ ഒന്ന് ആശ്വസിക്കാനോ ഒന്ന് വീട്ടുകാരെയോ നാട്ടുകാരെയോ കാണാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം പ്രത്യേകിച്ച് ഇപ്പം ഞങ്ങളെപ്പോലെ ഈ വീടിൻ്റെ അകത്തിരിക്കുന്ന വ്യക്തികളുടെ കാര്യം, അതായത് നിങ്ങൾക്കിപ്പം ഒന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ, നമ്മളിപ്പം വീടിൻ്റെ അകത്തിരിക്കുന്ന ഈ ദുബൈയിലും ഷാർജയിലും ഒക്കെ വീടിൻ്റെ അകത്തിരിക്കുന്ന വീട്ടമ്മമാർ അവരുടെ അവസ്ഥ അതിലും ശോചനീയമാണ്. കാരണം ഒന്നും ചെയ്യാനും ഇല്ല, വല്ലപ്പോഴും ഒരു മാസത്തിൽ നാട്ടിൽ പോകുന്നതാണ് ഒരു ആശ്വാസം, അതും പറ്റുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാം. അപ്പം ഇതൊക്കെ ഒരു ടൈം പാസ്സായിട്ട് ഇതൊക്കെയുള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. മണ്ണ് ഇത്രയും മതിയെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. വേണമെങ്കിൽ ഈ മണ്ണ് പിന്നെ പിന്നെ അമങ്ങുന്ന മണ്ണാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് ഇച്ചിരി ഒന്ന് നനച്ച് കൊടുക്കാം. അപ്പം അതൊന്ന് നനച്ചിട്ട് നമുക്കതൊന്ന് പ്ലാന്റ് ചെയ്ത് നോക്കാം. ആക്ച്വലി ഞാനിതൊന്ന് എല്ലാം ഒരു പരീക്ഷണമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ മുന്നേ ഇങ്ങനെ ഓറഞ്ച് കഴിച്ചിട്ട് അതിൻ്റെ കുരു ഇതുപോലെ പാകിയപ്പം അത് തൈ വളർന്നു വന്നു. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച ഓറഞ്ച്, അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വന്നിട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്നതാണ് നേരത്തെ. അപ്പം അത് ചെയ്യുമ്പോൾ നിങ്ങളിവിടെ കൂട്ടിനുണ്ടായിക്കോട്ടെ എന്ന് വെച്ചു. ഒത്തിരി ആഴ്ച ഇടണ്ട, കുറച്ച് കുറച്ച് ഇങ്ങനെ മാറ്റി മാറ്റി നോക്കാം. ഇനി ഇത് വളർന്നില്ലെങ്കിലും നിരാശപ്പെടണ്ട കേട്ടോ, നമുക്കത് മാറ്റിയിട്ട് അടുത്തത് വയ്ക്കാം. നമ്മളങ്ങനെ ഒന്നിലും തളർന്നു പോകരുത്, പല പല പ്രശ്നങ്ങൾ വരും, തളർന്നു പോകരുത്. പാവയ്ക്കായിട്ടു വളർന്നില്ല, മാറ്റുക, ചെറുതായി മുളപ്പിച്ചിടുക, അത്രയേ ഉള്ളൂ അല്ലേ സമ്മലേ? ഇത്രയും മതിയെന്ന് തോന്നി, ഇന്ന ലൈനുള്ള ഒരു വളർന്നു വരാനേ. പിടിക്കുന്ന തൈകളൊക്കെ അങ്ങ് പിടിക്കട്ടെ നമുക്ക്.
Thank you. Bye. Bye.